ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാ ടേസ്റ്റ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരടിപൊളി മീനച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിനുവേണ്ടി കേരമീനാണ് എടുത്തിരിക്കുന്നത്. ദശക്കട്ടിയുള്ള ഏത് മീനും മീനച്ചാർ വെക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. 1.5 കിലോ മീൻ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതാണ്. നന്നായി കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിലേക്ക് 4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മസാല പുരട്ടി വെച്ച മീനിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞങ്ങളിത് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ മീൻ ഇതിലിട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. ഞാനിത് 3 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. മീനച്ചാറിനായതുകൊണ്ട് ഫിഷ് എല്ലാം നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഫിഷ് എല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മൾ മീനച്ചാറിന് ആവശ്യമായ എല്ലാ മീനും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനച്ചാറിന് ആവശ്യമായ ഇഞ്ചി എണ്ണയിലിട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. 150 ഗ്രാം ഇഞ്ചിയാണ് ഞാൻ ഇതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. അച്ചാറ് വേഗം കേടായി പോവാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാം നമ്മൾ നല്ലതുപോലെ വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ഇഞ്ചി നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കാം. ഇനി നമുക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 150 ഗ്രാം വെളുത്തുള്ളി ചേർത്ത് നന്നായി വഴറ്റാം. ഇപ്പോൾ വെളുത്തുള്ളി എല്ലാം നന്നായി വഴറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 7 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റാം.
ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആദ്യം വറുത്ത് വെച്ച ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ആദ്യം നമുക്ക് 2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ശേഷം 1 ടീസ്പൂൺ ഉലുവ പൊടിയും 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മീൻ കൂടുതലുള്ളത് കൊണ്ട് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് 250 മില്ലി വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് ഈ സമയത്ത് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവിയിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.